ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ റെസിപ്പി കോർണർ. അപ്പോൾ ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചില്ലി ചിക്കൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണിത്. അപ്പോൾ ഇതൊരു ഇൻഡോ ചൈനീസ് ഐറ്റമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അതിനായിട്ട് ഒരു ബൗളിലേക്ക് ആദ്യം ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. അപ്പോൾ മുട്ട ഇല്ലാതെയും ചെയ്യാം കേട്ടോ, ബട്ട് മുട്ട ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണും കോൺഫ്ലോറും തന്നെയാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചില്ലി സോസ്, 1/2 ടീസ്പൂൺ സോയ സോസ്, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/2 ടേബിൾ സ്പൂൺ സോൾട്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കൂട്ടിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ ചിക്കൻ്റെ ചെറിയ പീസസ്സാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതൊരു കുറഞ്ഞത് ഒരു 1/2 മണിക്കൂറെങ്കിലും ഒന്നങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചിക്കൻ ഒന്നങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് ഹാർഡായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുമ്പോൾ നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തിടാം. അപ്പോൾ രണ്ട് സൈഡും ജസ്റ്റ് ഒന്നങ്ങ് ഫ്രൈ ആവുമ്പോൾ നമുക്ക് ഈ ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചിട്ട് മാത്രം റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാവൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ഡിഷായതുകൊണ്ടാണ്, അല്ലെങ്കിൽ തന്നെ നമ്മളിങ്ങനെ ഓരോന്ന് എടുത്തിട്ട് വരുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മിക്ക ചൈനീസ് ഡിഷസും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഈ പാനിലേക്ക് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചിക്കൻ വറുക്കാൻ യൂസ് ചെയ്ത സെയിം ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് ആദ്യം ഒരു മീഡിയം പീസ് ഇഞ്ചി ചോപ്പ് ചെയ്തത്, ഒരു 12 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് പച്ചമണം മാറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു സവാള ക്യൂബ്സ് ആക്കിയത് ചേർക്കാം. ഇനി അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം ക്യൂബ്സ് ആക്കി മുറിച്ചത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒരു 5 സെക്കൻഡൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സോസസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു 1/2 ടേബിൾ സ്പൂൺ സോയ സോസ്, ഇനി 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇതെല്ലാം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചേർക്കുന്നത്. സോ നേരത്തെ തന്നെ എടുത്ത് വെക്കണം, എന്നിട്ട് ഫാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ഒന്നങ്ങ് വഴറ്റിയിട്ട് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ഗ്രേവി ആയിട്ട് വേണമെന്നുള്ളവർ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കുക കേട്ടോ, അതായത് 1 കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 1/4 സ്പൂൺ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി ഒന്നങ്ങ് തിക്കായിട്ട് വരാനാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ ഇത് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ സ്പ്രിംഗ് ഓണിയൻ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രിംഗ് ഓണിയനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പകരം ഞാനിവിടെ കുറച്ച് മല്ലിയില മുറിച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ യമ്മി ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒരു തവണ എങ്കിലും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എന്നിട്ട് കമൻസ് അറിയിക്കുക. അപ്പോൾ ഇതുപോലൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ.